ഹലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ മൈ മാഗസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ ആരുവിൻ്റെ മോൻ്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് അൺബോക്സിംഗ് ആണ്. ആക്ച്വലി അൺബോക്സിംഗ് അല്ല, നമ്മൾ ഓൾറെഡി ഇതൊക്കെ തുറന്ന് നോക്കി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ മോൻ്റെ പേര് പറയാനൊന്ന് വിട്ടുപോയി. മോൻ്റെ പേര് ആരു എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പോൾ നമുക്ക് ഗിഫ്റ്റുകളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ ഡ്രസ്സുകളിൽ നിന്ന് തുടങ്ങാം അല്ലേ. ഇത് ആരൊക്കെയാണ് എന്തൊക്കെയാണ് ഡ്രസ്സുകളൊന്നും നമുക്ക് ആരൊക്കെയാണ് തന്നേന്ന് അറിയില്ല. ചിലതൊക്കെ അറിയുന്നവരുടെ പേര് ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടു തീർക്കാം. ആദ്യത്തേത് വന്നിട്ട് ഈ ഒരു ഷർട്ട്, ട്രൗസർ. ഇതൊന്നും ആരെ തന്നേന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും ഇത് ഇടണമെങ്കിൽ മോൻ കുറച്ചുകൂടി ഒരു 5-6 മാസം കൂടെ കഴിഞ്ഞ് കുറച്ചും കൂടി വലുതായാലും ഇതൊക്കെ നടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. അങ്ങനൊരു ഡ്രസ്സ് വന്നിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഈ ഒരു ടീഷർട്ടും അതുപോലെ ട്രൗസേഴ്സുമാണ്. ഇത് തന്നത് ജീനേച്ചാണ്. എൻ്റെ അനിയത്തിയുടെ സിസ്റ്ററിലോ തന്നിട്ടുള്ളതാണ്. ഇതും മോനിടണമെങ്കിൽ കുറച്ചൊന്ന് വലുതാവണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളർ കോമ്പിനേഷനാണ് അത്. റെഡും അതുപോലെ ഈ ക്രീം കളറും. എന്തായാലും 2 വർഷം കൂടിയും കഴിയേണ്ടി വരും. 2-3 വർഷം കഴിയേണ്ടി വരും മോൻ ഇതൊന്ന് പാകമായി വരണമെങ്കിൽ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മൂന്നാമത്തെ ഡ്രസ്സായിട്ടത് ഈ ഒരു ഷർട്ടാണ്. ഉള്ളിൽ ഇതിൻ്റെ ഷർട്ടുണ്ട്, പുറമെ ഇങ്ങനെ ഒരു ഓവർകോട്ട് വരുന്നതാണ്. അതും അതിൻ്റെ ട്രൗസേഴ്സും ബ്ലാക്ക് കളർ ട്രൗസറും. ഇതും അവന് പാകമാവണമെങ്കിൽ കുറച്ച് നാൾ കഴിയും. ഇതും അവന് ലൂസാവാനാണ് സാധ്യത. ഒരുവിധം കിട്ടിയെങ്കിലൊക്കെ വലിയ സൈസാട്ടോ. എന്തായാലും നന്നായി. നമ്മളിപ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ അവനുണ്ട്. അപ്പോൾ ഇത് എടുത്ത് വെച്ചാൽ അതുപോലെ അവൻ്റെ പേരിടലിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. 1 വയസ്സ് 1.5 വയസ്സ് വരെ ഇടാനുള്ള ഡ്രസ്സുകളായിരുന്നു. ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കുറച്ച് വലിയ വലിയ ഡ്രസ്സുകളാണ് ഗിഫ്റ്റ് കിട്ടിയിരിക്കുന്നത്. അടുത്തത് വന്നിട്ട് ഈ ഒരു ടീഷർട്ടും ഈ ഒരു ട്രൗസേഴ്സും ആണ്. ഇതാരാ നമുക്ക് ഗിഫ്റ്റ് ചെയ്തതെന്ന് അറിയില്ല. പക്ഷേ ഇതും അത്യാവശ്യം നല്ല വലിയ സൈസാണ്. അവന് ഇടാണെങ്കിൽ കുറച്ചൊന്ന് കഴിയേണ്ടി വരും. 2-3 വർഷം എടുക്കും. ഇതടുത്തൊരു ഡ്രസ്സാണിത്. ഇതുപോലൊരു ഷർട്ടും മുകളിൽ കോട്ടും, ഇതൊരു ട്രൗസർ. ഇതും കുറച്ച് വലിയ സൈസ്. പക്ഷേ ഇതും കുറച്ച് വലിയ സൈസായിട്ടുള്ള ഡ്രസ്സ്. എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. എനിക്കിതും നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാം നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം അവനില്ലാത്തൊരു തരം കൈൻഡ് ഡ്രസ്സാന്ന് പറഞ്ഞാൽ ഈ ഷർട്ട് മുകളിൽ ജീൻസിൻ്റെ ഓവർകോട്ടൊക്കെ വരുന്നത്. പിന്നെ അതിൽ ഈ ചെക്ക് ഷർട്ട് അവനില്ല. അവനുള്ളത് കൂടുതലും പ്ലെയിൻ കളറും പിന്നെ കുഞ്ഞു കുഞ്ഞു പുള്ളികൾ വരുന്ന. ഇത് നന്നായിട്ടുണ്ട്. അടുത്തത് എന്നിട്ട് പൊളിച്ച് വയ്ക്കില്ല. അടിപൊളി. നല്ല ഇത് വീണ്ടും ആ ഒരു കോമ്പിനേഷൻ വന്നിട്ടാണ്. റെഡും ക്രീമും. ഇത് ആരും ഇപ്പം പാകാവുന്ന ഡ്രസ്സായിട്ട്. ഇതും ആരെ തന്നേന്ന് നമുക്കറിയില്ല. നന്നായിട്ടുണ്ട്. നേരത്തെ കണ്ട സെയിം കോമ്പിനേഷനിൽ വരുന്നൊരു ടീഷർട്ടും അതുപോലെ ട്രൗസേഴ്സും ആണ്. ഇതും ഒരു ടീഷർട്ടും അതുപോലെ ഒരു നോർമൽ ട്രൗസറുമാണ്. ഇത് നന്നായിട്ട് വളരെ സിമ്പിളാണ്. ഞാൻ ആരും എപ്പോഴും കൂടുതലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ടൗണിൽ പോകുമ്പോൾ ഒക്കെ കൂടുതൽ ഇങ്ങനത്തെ ഡ്രസ്സാണ് ടോപ്പ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിരിക്കും. മറ്റേ കോട്ടൊക്കെ വല്ല ഫംഗ്ഷൻ വെയേഴ്സ് ആയിട്ട് ഉപയോഗിക്കും. ഇതൊക്കെ ജസ്റ്റ് പുറത്തേക്ക് പോകുമ്പോൾ ഇങ്ങനത്തെയാണ് ഇട്ട് കൊടുക്കുക. ഇതും ആരും ഇപ്പം പാകാവുന്ന പോലത്തെയാണ് കേട്ടോ. ഇതൊരു ജോഡി ഡ്രസ്സ് കിട്ടിയിട്ടുള്ളതാണ്. ഒരു ഷർട്ട്, മുകളിൽ ഒരു ഓവർകോട്ട്, പാൻറ്റ്. ഇത് പിന്നെ അവൻ ഈ അടുത്തിടാം. പക്ഷെ പാൻറ്റിലേക്ക് അവൻ പാകമാണെങ്കിൽ കുറച്ച് നാളെടുക്കും. വലിയ സൈസായിട്ടുള്ള ഡ്രസ്സാണ്. നന്നായിട്ടുണ്ട്. ഒരു വെറൈറ്റി. ആരും ഇതുവരെ ഇല്ലാത്തൊരു കൈൻഡ് കളറും മെറ്റീരിയലൊക്കെയാണ്. മോഡലും ആരും ഇതുവരെ ഇല്ലാത്തതാണ്. നന്നായിട്ടുണ്ട്. നമുക്ക് ഇതാണ് എൻ്റെ ഫ്രണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഈ ഒരു ഡ്രസ്സാണ്. ഇതും പിന്നെ അതുപോലെ ഇതിൻ്റെ ട്രൗസേഴ്സും. ഇതും ആരും ഇപ്പം പാകാവുന്ന പോലെ ഡ്രസ്സാട്ടോ. അവനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള കറക്റ്റ് സൈസായിട്ടുള്ള ഡ്രസ്സാണ് വന്നിരിക്കുന്നത്. ഒരു ഷർട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന് ബോട്ടം ഒന്നുമില്ല. ഇത് ആരെ തന്നേന്ന് നമുക്കറിയില്ല. ഇത് അവന് ഷർട്ടല്ല, ഇത് കുർത്തിയാണ്. ഫുൾ ബട്ടൺ ഇല്ല. ഫ്രണ്ടിൽ മാത്രം നെക്ക് പോർഷൻ മാത്രമേ ബട്ടൺ വരുന്നുള്ളൂ. ഇതാരെ തന്നേന്ന് അറിയില്ല. ഇത് അവന് ഇപ്പം ഇട്ടെടുക്കാൻ പറ്റുമോ അറിയില്ല. ഇല്ല എന്നുകൊണ്ട് ഇപ്പം ഇട്ടെടുക്കാൻ പറ്റില്ല. ഇത് അവന് കിട്ടിയിട്ടുള്ളതാണ്. ആരെ തന്നേന്ന് നമുക്കറിയില്ല കേട്ടോ. അടുത്തത് വന്നിട്ട് ഈ ഒരു ടീഷർട്ടും പാൻറ്റും എൻ്റെ അനിയത്തി കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതും വലിയ സൈസാണ്. അവനിപ്പോൾ ഇടാൻ പറ്റണതല്ല. 2-3 വർഷം കഴിയേണ്ടി വരും ഇടണമെങ്കിൽ. ഇതൊരു ടീഷർട്ടും അങ്ങനെ ഒരു ടീഷർട്ടും ട്രൗസറും ആണ്. ഇത് എൻ്റെ അച്ഛനമ്മയും വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതും കുറച്ചൊരു വലിയ സൈസാണ്. എന്നാലും ഒരു 1.5 വയസ്സ് 2-3 മാസം കൂടി കഴിഞ്ഞ് അവന് ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ ഒരു ട്രൗസറും ടീഷർട്ടുമാണ് സൈസ്.
ഇതും അച്ഛനും അമ്മയും വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ആരും ഇപ്പോൾ ഉപയോഗിക്കാം കേട്ടോ, മറ്റേതിനേക്കാളും ചെറുതാണ്. ഇതിപ്പോൾ അവന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ട്രൗസറും ടീഷർട്ടുമാണ്. അടുത്ത് വന്നിട്ട് ഈ ഒരു ചെയറാണ് കേട്ടോ. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇത് ഞാൻ ഇങ്ങനത്തെ മോഡൽ ചെയറാണ് വേണമെന്ന് കണ്ടു. ഞങ്ങൾ പോയപ്പോൾ നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കിട്ടിയില്ല. അതുപോലെ തന്നെ ഈ സ്ക്വയർ വന്നിട്ട് നടുവിന് വല്ല കാർട്ടൂൺ ക്യാരക്ടർ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടിക്ക് കണ്ടിട്ട് അതുപോലത്തെ വേണമെന്ന് പറഞ്ഞ് അച്ഛനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണിത്. അപ്പോൾ അവർ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുമ്പോൾ കൊണ്ടുവന്നതാണിത്. അടുത്തത് വന്നിട്ട് നമുക്കിതുപോലത്തെ ഒരു, ഞാൻ പൊളിച്ചിട്ടില്ല മുഴുവൻ, ഇതുപോലത്തെ ഒരു ബേബി റോക്കർ കിട്ടി, എന്നിട്ട് ആടുന്ന കസാര. ഇത് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇതിനെ നമ്മൾ തന്നെ ഫിറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളർ ഞാൻ നോക്കിയായിരുന്നു, ആഷും വൈറ്റുമാണ്. നമ്മൾ സാധാരണ ഇപ്പോഴും ഈ ഒരു കളറാണ് കാണുന്നത്. ഇതൊരു വെറൈറ്റിയുടെ ആഷും വൈറ്റും കളറാണ്. ഇതും നമ്മൾ അവൻ്റെ ഇരിപ്പൊക്കെ ഒന്ന് ബാലൻസ് ആയതിന് ശേഷം ഒന്ന് ഫിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ടിലെ വീട്ടിലത്തെ രമേശേട്ടൻ്റെ ഫാമിലി കൊണ്ടുവന്നതാണ്. പിന്നെ അതുപോലെ ഇത്രയും വലിയൊരു തീവണ്ടി കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രണ്ടിലെ വീട്ടിലൊരു ഫാമിലി കൊണ്ടുവന്നതാണ്. ഇത് പൊളിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 4 കഷ്ണമാക്കി തരും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒന്ന് കാണുന്നത് മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. ഇനി ഇത് കളിച്ചു തുടങ്ങുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഗിഫ്റ്റ് കിട്ടിയത് എൻ്റെ ഈ സൈഡിലിരിക്കുന്നതാണ്. ഇതൊരു ചൂരലിൻ്റെ ഊഞ്ഞാലാണ്. ഇത് അത്യാവശ്യം വലിയവർക്ക് ആടാൻ പറ്റുന്ന ഒരു ഊഞ്ഞാലാണ്. ഇത് എൻ്റെ അമ്മയുടെ ഗിഫ്റ്റാണ്. എന്താ കൊണ്ടുവരേണ്ടതെന്നൊക്കെ കുറേ ചോദിച്ചതിന് ശേഷം ഫൈനലൈസ് ചെയ്തിട്ട് ഇത് കൊണ്ടുവന്നാന്ന് വിചാരിച്ച് പിന്നെ മാമാമ്മയുടെ ഇഷ്ടത്തിന് തന്നെ വാങ്ങിയതാണ്. ഈ ചൂരലിൻ്റെ ഊഞ്ഞാൽ കുട്ടിക്കും കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛമ്മയ്ക്കും അച്ചാച്ചനൊക്കെ ആടാവുന്ന രീതിയിലുള്ളൊരു ഊഞ്ഞാലാണ് ഇത്. നല്ലതാണ് കേട്ടോ. നമ്മൾ ഫിറ്റ് ചെയ്തിട്ടില്ല. നമുക്ക് എവിടെയാണ് ഇത് ഫിക്സ് ചെയ്യേണ്ടത്, എവിടെയാണ് കെട്ടേണ്ടതെന്നുള്ളത് ഫൈനലൈസ് ചെയ്തിട്ടില്ല. പോർച്ചിൽ കെട്ടാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്, അറിയില്ല. അപ്പോൾ ഇതൊരു ഊഞ്ഞാൽ കിട്ടിയിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഈ ഒരു സൈക്കിളാണ്. എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഇരുന്നതൊന്നും കാണിച്ചു തരാനായിട്ട് പറ്റില്ല. ഞാൻ എനിക്ക് നിന്നിട്ട് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആരുവിൻ്റെ അമ്മായിയുടെ ഗിഫ്റ്റാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയുടെ ഗിഫ്റ്റാണ്. ഇത് നമ്മൾ തന്നെ പോയി സെലക്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ പുത്തമ്പള്ളിയുടെ അവിടുത്തെ കേരള സ്റ്റോഴ്സിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് പോയത്. ഇത് അവന് ഇപ്പോൾ ചവിട്ടാനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ വേണമെന്ന് വിചാരിച്ച് പോയി വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മൾ ഫ്രണ്ടിൽ ഗാർഡുണ്ട്, അതുപോലെ ബാക്കിൽ നമുക്ക് ഹാൻഡിലുണ്ട്, നമുക്ക് കൊണ്ട് നടക്കാം. അവനതും ഇരുത്തിയിട്ട് നമുക്ക് കൊണ്ട് നടക്കാം. മുകളിലൊരു ചെറിയ അമ്പർല ടൈപ്പൊക്കെ ഉണ്ട്. അവൻ സ്വന്തമായിട്ട് ചവിട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഈ ഫ്രണ്ടിലത്തെ ഗാർഡ് ഊരി കളയാം. അതുപോലെ ഹാൻഡിലൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സൈക്കിളായിട്ട് ചവിട്ടി നടക്കാനും പറ്റും. ഈ 3 റൈഡുകളാണ് ആരോന് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ഇതിപ്പോൾ അവൻ ചവിട്ടി നടക്കാറായിട്ടില്ല, ഒന്നുകൂടി ബാലൻസ് ആവണം. അപ്പോൾ 1.5 വയസ്സൊക്കെ ആയാൽ ഓക്കെ ആവട്ടോ. ഇതിൽ ഗ്രീൻ വന്നിട്ട് ചേട്ടൻ്റെ മാമയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എൻ്റെ അനിയത്തി ഫാമിലി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. വലിയ ലാസ്റ്റ് വൺ ചേട്ടൻ്റെ പാപ്പൻ്റെ വീട്ടിൽ നിന്ന്, അത് എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ സ്കൈ ബ്ലൂ ആട്ടോ അവനിപ്പോൾ ഒന്നുകൂടി കംഫർട്ടായിട്ടുള്ളത്. ചെറുതായ കാരണം അവനതിൽ നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ച ബേബി റോക്കർ നമ്മൾ അസംബിൾ ചെയ്തു കേട്ടോ. നല്ല കളറാണ്. നമ്മൾ കൂടുതലും യെല്ലോയും റെഡും അല്ല കാണുന്നത്. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ. അപ്പോൾ ഇതൊക്കെയാണ് ആരുവിൻ്റെ ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും അതുപോലെ ആരുവിന് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.